ഹൈ ഫ്രണ്ട്സ്, യു കെ ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മുടെ നെറ്റ് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് റെഡ്യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യു കെ ഗവൺമെൻറ് ഒത്തിരിയേറെ പ്രപ്പോസൽസും കാര്യങ്ങളും ഒക്കെ നടത്തുന്നതായിട്ട് നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. അന്നേരം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ ഒരു അപ്ഡേഷനായിട്ട് ഉള്ളൊരു ചെറിയൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു അപ്ഡേഷൻ എന്ന രീതിയിൽ നമ്മുടെ യു കെ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ ഫാക്ട് ഷീറ്റ് വന്നിട്ടുണ്ട്. അതായത് നെറ്റ് ഇമിഗ്രേഷൻ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യു കെ ഗവൺമെൻറ് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി എടുക്കാൻ നിൽക്കുന്നതെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കെയർ വർക്കേഴ്സിൻ്റെ ആയാലും സ്റ്റുഡൻസിൻ്റെ ആയാലും അതുപോലെ തന്നെ നേഴ്സസിൻ്റെ ആയാലും എല്ലാവരുടെയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് യു കെ ഗവൺമെൻറ് ഈ ഒരു ഫാക്ട് ഷീറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 points എന്തൊക്കെയാണ് യു കെ ഗവൺമെൻറ് നാ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ ആ കാര്യങ്ങളൊക്കെയാണ് ആദ്യം അവർ പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ എത്രയാണ് ലാസ്റ്റ് ഇയറും ഇയറും ആയിട്ട് ബന്ധപ്പെട്ട് നെറ്റ് ഇമിഗ്രേഷൻ്റെ എത്രത്തോളമാണ് കൂടിയിട്ടുള്ളത്, അങ്ങനെയുള്ള കുറേ സ്റ്റാറ്റിസ്റ്റിക്സും കാര്യങ്ങളൊക്കെയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ യു കെ ഗവൺമെൻറ്റിൽ അവരെന്തൊക്കെ ചേഞ്ചസ് ആണ് കൊണ്ടുവരാനായിട്ട് പോകുന്നത് ഓരോ മേഖല. ഇപ്പോൾ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റൊക്കെ റിന്യൂ ചെയ്യുന്നുവെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നേരം നിങ്ങളിപ്പോൾ മറ്റു വീഡിയോസ് ഇതൊന്നും കണ്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു നിയമമായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ ഒന്നും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. ജസ്റ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ മുഴുവനായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അന്നേരം വീഡിയോ മുഴുവനായിട്ടും കാണുക. അന്നേരം നിങ്ങൾക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു ചെറിയൊരു അപ്ഡേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും കൂടുതലായിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആരും അധികം ടെൻഷൻ അടിക്കേണ്ടതോ അല്ലെങ്കിൽ റിന്യൂ ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. കാരണം യു കെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇവിടെ ഗവൺമെൻറ്റിന് കിട്ടുന്ന നല്ലൊരു വരുമാനം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന അവരിവിടെ വന്നതിലൂടെയുള്ള നല്ലൊരു ഇക്കണോമിയിലായാലും ഡെവലപ്മെൻറ്റിന് വളരെയേറെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അന്നേരം ഒരിക്കലും വളരെ റോങ് ആയിട്ടുള്ള ഒരു ഡിസിഷനൊന്നും എന്തായാലും എടുക്കുകയില്ല. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അഫക്റ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റിനെ തന്നെയായിരിക്കും. അന്നേരം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അന്നേരം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് പറയാനായിട്ടുള്ളത്. അന്നേരം വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ വരുന്നതനുസരിച്ച് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അന്നേരം ഇതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നേരം ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. കൂടുതൽ അപ്ഡേഷൻസിനും കൂടുതൽ ഇൻഫർമേഷൻസിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. താങ്ക് യു ഓൾ.